അതെ, കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ബാംഗ്ലൂരു എഫ് സി ഈ വരുന്ന February 15 നമ്മുടെ സ്വന്തം കലൂർ സ്റ്റേഡിയത്തിലേക്ക് വരികയാണ്. എന്താണ് ഈ ഒരു മത്സരത്തിന്റെ ഇത്രത്തോളം സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചാൽ, നമ്മൾ ചരിത്രം എടുത്ത് പറയുന്നത് പോലെ നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. ആദ്യമായി പറയേണ്ടത്, ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ആയിട്ട് ബാംഗ്ലൂരു എഫ് സി എന്ന് പറയുന്ന ഈ ഒരു ടീമിനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. രണ്ടാമത് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഫ്കോഴ്സ് ഫാൻ ഫൈറ്റ്, ഇതാണ് ഈ ഒരു മത്സരത്തിന്റെ വളരെ സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഹൈപ്പോട് ഇങ്ങനെ കണ്ടോളുന്നത്. മഞ്ഞപ്പട വേഴ്സസ് വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസ്, അതാണ് ഈ ഒരു മത്സരത്തിന്റെ വേറൊരു ലെവലിലേക്ക് എത്തിക്കുന്നത് തന്നെ. മൂന്നാമത് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ഹോം മത്സരം കൂടിയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു മത്സരം വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തീർച്ചയായിട്ടും ബാംഗ്ലൂരു എഫ് സി എന്ന് പറയുന്ന ഈ ഒരു ടീമിനെ ഇപ്പോൾ തോൽപ്പിക്കുന്നത് തന്നെയാണ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാംഗ്ലൂരു എഫ് സി വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരാധകർ തല കുനിച്ചുകൊണ്ടാണ് ഇതുവരെ പുറത്തിറങ്ങിയെങ്കിൽ ഈ ഒരു മത്സരത്തിൽ വിജയിച്ച് തലയെടുപ്പോടുക്കനെ ഈ ഒരു മത്സരം കണ്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആ ഒരു കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങി പോകണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൂടി നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സീസണിൽ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് അത് തന്നെയായിരിക്കും. ഇനി ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുനിൽ ഛേത്രി എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ നായകൻ ഈ ഒരു മത്സരം കളിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ആദ്യപാദ മത്സരത്തിൽ വെറും ഛേത്രിയുടെ ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. എന്നാൽ സുനിൽ ഛേത്രി ഇല്ലാത്ത ടീം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബാംഗ്ലൂരു എഫ് സിയെ വളരെ അങ്ങോട്ട് താഴ്ത്തി കാണാൻ പറ്റുന്ന ഒരു ടീമൊന്നുമല്ല. അത്രത്തോളം പ്ലെയേഴ്സ് അവരുടെ അറ്റാക്കിങ്ങിലേക്കുണ്ട്. പ്രത്യേകിച്ച് ഉദാന്ത സിംഗ് വളരെ സ്പീഡി ആയിട്ടുള്ള താരമാണ്. അപ്പോൾ അത്രത്തോളം അറ്റാക്കിംഗ് കഴിവുള്ള ഒരു ടീമും കൂടിയാണ് ബാംഗ്ലൂരു എഫ് സി. അപ്പോൾ ബാംഗ്ലൂരു എഫ് സിയുടെ അവസാനത്തെ മൂന്ന് മത്സരങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ഡ്രോ രണ്ട് വിജയമായിട്ടാണ് വരുന്നത്. എന്നാൽ മറിച്ച് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശോകമായിട്ടുള്ള റിസൾട്ട് ആണുള്ളത്. രണ്ട് കളിയിൽ നിന്ന് തോറ്റു. അവസാനത്തെ മത്സരം വളരെ ശോകമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും ശോകമായിട്ടുള്ള മത്സരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കഴിഞ്ഞൊരു മത്സരത്തെ പറയാനായിട്ട് പറ്റും. എന്നാൽ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ തുണയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സസ്പെൻഷന് കഴിഞ്ഞ് നമ്മുടെ കോച്ച് തിരിച്ചെത്തുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്കൊരു ആത്മവിശ്വാസം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പോരാത്തതിന് സസ്പെൻഷനിൽ നിന്ന് തിരിച്ചെത്തുന്ന മറ്റൊരു താരം കൂടിയുണ്ട്, മെസ്സി ബൗളി. അതെ, ഈ ഒരു താരത്തിന്റെ അഭാവം തീർച്ചയായിട്ടും നോർത്ത് ഈസ്റ്റ് മത്സരത്തിൽ നമുക്ക് ഉടനീളം കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും തിരിച്ചെത്തുന്നോടുക്കനെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അറ്റാക്കിങ്ങിലേക്ക് നല്ലൊരു ഫോമിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അപ്പൊ ഇനി നമുക്ക് ഫോർമേഷൻ നോക്കാം. 4-4-2 എന്ന് പറയുന്ന ആ ഒരു ഫോർമേഷനിലേക്ക് പോകാനാണ് സാധ്യത. ആദ്യമായി ഗോൾ കീപ്പർ ആയിട്ട് കഴിഞ്ഞ ഒരു മത്സരത്തിൽ ബിലാൽ ഖാൻ മികച്ച ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ ബിലാൽ ഖാനെ തന്നെയാണ് ഗോൾ കീപ്പർ ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇനി ഡിഫൻസ് ലൈനിലേക്ക് വരുമ്പോൾ ജസൽ, സിവർലോൺ, ഡ്രുബാറോ, വിങ്ങിൽ ലാൽ റുവ താരെ ആയിരിക്കോ അതോ റാക്കിബ് ആയിരിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ചിലപ്പോൾ റാക്കിബ് തന്നെ വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ റാക്കിബിനെ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്, കാരണം വിങ്ങിലൂടെ അദ്ദേഹത്തിന്റെ മൂവ്മെന്റ് കാര്യങ്ങളും മെച്ചതാണ്. അപ്പോൾ റാക്കിബ് വരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നാണ് തോന്നുന്നത്. റാക്കിബിനെയാണ് ഞാൻ അവിടെ പ്ലേസ് ചെയ്യുന്നത്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ സത്യാസൻ സിംഗ്, മുസ്തഫ നിങ്, സഹൽ അബ്ദുൽ സമദ്, അപ്പുറത്ത് രാഹുൽ. ഇനി അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ നമ്മുടെ രണ്ട് ഫോർവേഡ് ഓഗ്ബച്ചിയും മെസ്സിയും, ഇവരുടെ ഒരു കോമ്പിനേഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെയാണ് എന്റെ ഒരു ലൈൻ ഓഫ് പ്രിഡിക്ഷൻ. അപ്പൊ ഈ ഒരു വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴേക്കാണ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്തൊക്കെ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ സൈനിങ് ഓഫ്.